എല്ലാവർക്കും എജുലൈറ്റ് PSC യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പ്രീവിയസ് ക്ലാസ്സിൽ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്ററിന്റെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങളും ഇൻവെൻഷൻസും അതിന്റെ കാര്യങ്ങളുമാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ ആണ് ഈ ക്ലാസ്സിൽ വരുന്നത്. അപ്പൊ നമ്മൾ തുടങ്ങുകയാണ്. 1865 ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ്. ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് എന്ന് പറയുന്ന ഒരു മെഷീൻ ആര് കണ്ടെത്തി? റാസ്മസ് മാരിങ് ഹാൻസൺ കണ്ടെത്തി. 1865 റാസ്മസ് മാരിങ് ഹാൻസൺ ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് എന്ന് പറയുന്ന മെഷീൻ കണ്ടെത്തി. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ മെഷീനെയാണ് നമ്മൾ ആദ്യമായിട്ട് കൊമേഴ്ഷ്യൽ ആയിട്ട്, അതായത് വാണിജ്യപരമായിട്ട് മാനുഫാക്ചർ ചെയ്ത മെഷീനായിട്ട് നമ്മൾ ഏതാണ് പറയാ? ഏത് ടൈപ്പ് റൈറ്ററിനെ പറയാ? ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡിനെയാണ് പറയാ. 1865 ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് എന്ന് പറയുന്ന മെഷീനെയാണ് നമ്മൾ എന്ത് പറയാ? വാണിജ്യപരമായിട്ട് മാനുഫാക്ചർ ചെയ്ത ടൈപ്പ് റൈറ്റർ ആയിട്ട് ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡിനെയാണ് പറയാ. പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ ഫസ്റ്റ് ടൈപ്പ് റൈറ്റിംഗ് മാനുഫാക്ചർഡ് കൊമേഴ്ഷ്യലി എന്ന ക്വസ്റ്റ്യൻ ആൻസർ 1870 ആയിരിക്കും വരിക. എന്തുകൊണ്ടെന്നാൽ 1865 റാസ്മസ് മാരിങ് ഹാൻസൺ ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് എന്ന് പറയുന്ന മെഷീൻ കണ്ടെത്തി. അതിന് പേറ്റന്റ് ലഭിച്ചത് 1870 അതുകൊണ്ടാണ് ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർഡ് കൊമേഴ്ഷ്യലി എന്നതിന് 1870 എന്ന വർഷം ആൻസർ ആയിട്ട് വരുന്നത്. ഇനി 1868 ഷോൾട്സ് ആൻഡ് ഗ്ലീഡൻ ടൈപ്പ് റൈറ്റർ വരുന്നത്. ഈ ഷോൾട്സ് ആൻഡ് ഗ്ലീഡൻ ടൈപ്പ് റൈറ്ററിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ it is the first commercially successful typewriter ആണ്. commercially successful typewriter ആണ് ഇത്. റാസ്മസ് റൈറ്റിംഗ് ബോർഡ്, ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് എങ്ങനെയാ? മാനുഫാക്ചർഡ് കൊമേഴ്ഷ്യലി, ഫസ്റ്റ് ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർഡ് കൊമേഴ്ഷ്യലി. 1868 വന്ന ഷോൾട്സ് ആൻഡ് ഗ്ലീഡൻ ടൈപ്പ്റൈറ്റർ എന്താണ്? കൊമേഴ്ഷ്യലി സക്സസ്ഫുൾ ടൈപ്പ്റൈറ്ററുമാണ്. ഓക്കെ, ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് എന്ന് പറയുന്ന ടൈപ്പ് റൈറ്റർ ഉത്തരമായി ആൻസർ ആയി വരുന്നത് എങ്ങനെയാ? ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർഡ് കൊമേഴ്ഷ്യലി, അതായത് വാണിജ്യ അടിസ്ഥാനത്തിൽ ടൈപ്പ് റൈറ്റർ ആദ്യമായി ഉണ്ടാക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ഏത് ടൈപ്പ് റൈറ്റർ ആണ് വാണിജ്യ അടിസ്ഥാനത്തിൽ കൊമേഴ്ഷ്യലായിട്ട് വന്നത്? ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് ആണ്. അത് 1870. ശരിക്കും ഈ ടൈപ്പ് റൈറ്റർ ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് ടൈപ്പ് റൈറ്റർ ഇൻവെന്റ് ചെയ്തത് 1865 അതിന് പേറ്റന്റ് ലഭിച്ചത് 1870 ആയതുകൊണ്ട് ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർഡ് കൊമേഴ്ഷ്യലി വരുമ്പോൾ 1870 ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് എന്നാണ് ടൈപ്പ് റൈറ്റർ എന്നാണ് വരിക. ഇനി 1868 എന്താ? ഷോൾട്സ് ആൻഡ് ഗ്ലീഡൻ ടൈപ്പ് റൈറ്റർ വന്നു. ഇറ്റ് ഈസ് ദ ഫസ്റ്റ് കൊമേഴ്ഷ്യലി സക്സസ്ഫുൾ ടൈപ്പ് റൈറ്റർ ആണ്. ഷോൾട്സ് ആൻഡ് ഗ്ലീഡൻ ടൈപ്പ് റൈറ്ററിന്റെ പ്രത്യേകത എന്താ? ഇറ്റ് ഈസ് ദ ഫസ്റ്റ് കൊമേഴ്ഷ്യലി സക്സസ്ഫുൾ ടൈപ്പ് റൈറ്റർ. 1868 ഈ ഷോൾട്സ് ആൻഡ് ഗ്ലീഡൻ ടൈപ്പ് റൈറ്റർ കണ്ടെത്തിയത് ക്രിസ്റ്റഫർ ലാംഡൻ ഷോൾസും കാർലോസ് എസ് ഗ്ലിഡനും കൂടെയാണ്. ആരൊക്കെയാണ് ഷോൾട്സ് ആൻഡ് ഗ്ലീഡൻ ടൈപ്പ് റൈറ്റർ കണ്ടെത്തിയത്? ക്രിസ്റ്റഫർ ലാംഡൻ ഷോൾസും കാർലോസ് എസ് ഗ്ലിഡനുമാണ്. നമ്മൾ ടൈപ്പ് റൈറ്റർ ആദ്യമായി കണ്ടെത്തിയത് ആരാന്ന് പഠിച്ചത്? ആരാ ശരിക്കും? ഹെൻറി മിൽ അല്ലേ? 1714 ഹെൻറി മില്ലാണ് ആദ്യമായിട്ട് ടൈപ്പ് റൈറ്റർ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഹി ഈസ് ദ ഫാദർ ഓഫ് ദി ടൈപ്പ് റൈറ്റർ എന്ന് പറയാം. ആ ടൈപ്പ് റൈറ്ററിനെ ഡെവലപ്പ് ചെയ്തത്, അല്ലെങ്കിൽ കുറച്ചും കൂടെ മോഡേൺ ടൈപ്പ് റൈറ്ററിലേക്ക് എത്തിച്ചത് ഷോൾട്സ് ആൻഡ് ഗ്ലീഡൻ ആണ്. ക്രിസ്റ്റഫർ ലാംഡൻ ഷോൾസും കാർലോസ് എസ് ഗ്ലീഡനുമാണ്. പക്ഷെ അതിന്റെ പേറ്റന്റും കാര്യങ്ങളൊക്കെ വന്നത് ഹെൻറി മില്ലിലാണ്. അതുകൊണ്ടാണ് 1714 ടൈപ്പ് റൈറ്റർ കണ്ടെത്തിയത് ഹെൻറി മില്ലാണെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ 1868 ഫസ്റ്റ് കൊമേഴ്ഷ്യലി സക്സസ്ഫുൾ ടൈപ്പ് റൈറ്റർ വന്നു. ഏതാണത്? ഷോൾട്സ് ആൻഡ് ഗ്ലീഡൻ ടൈപ്പ് റൈറ്റർ ആണ്. ഇനി ഇതൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കണ്ടെത്തിയ ടൈപ്പ് റൈറ്റർ അല്ലേ? ഇനി ഒരു കമ്പനി നേരിട്ട് ടൈപ്പ് റൈറ്റർ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ആദ്യമായിട്ട് ഒരു കമ്പനി ടൈപ്പ് റൈറ്റർ ഉണ്ടാക്കാൻ തുടങ്ങിയത് റെമിംഗ്ടൺ കമ്പനിയാണ്. ഏത് കമ്പനിയാണ്? റെമിംഗ്ടൺ കമ്പനിയാണ്. അവര് ഷോൾട്സ് ആൻഡ് ഗ്ലീഡൻ ടൈപ്പ് റൈറ്റർ ഇല്ലേ, ആ ഷോൾട്സ് ആൻഡ് ഗ്ലീഡൻ ടൈപ്പ് റൈറ്ററിന്റെ കുറച്ചൊരു അഡ്വാൻസ് ചെയ്ത ഒരു രൂപമാണ് കൊണ്ടുവന്നത്.
അത് 1873 1873 റെമിംഗ്ടൺ കമ്പനി ആദ്യമായിട്ട് എന്ത് ഒരു ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർ ചെയ്തു. അതായത് ഇതൊക്കെ ഇപ്പം ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്റർ ആയാലും ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡൊക്കെ ഒരാള് ഒരു ടൈപ്പ്റൈറ്റർ ഉണ്ടാക്കിയെടുത്തു എന്നേ ഉള്ളൂ. അപ്പൊ ഒരു കമ്പനി ആദ്യമായിട്ട് ടൈപ്പ്റൈറ്റർ ഉണ്ടാക്കാൻ തുടങ്ങിയത് 1873 ഏത് കമ്പനിയാണത്? റെമിംഗ്ടൺ കമ്പനിയാണത്. റെമിംഗ്ടൺ കമ്പനി 1873 അവര് ആദ്യമായിട്ട് ഒരു ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർ ചെയ്തെടുത്തു. ആ ടൈപ്പ്റൈറ്ററിന്റെ പേരാണ് റെമിംഗ്ടൺ 1. ഏതാണ്? റെമിംഗ്ടൺ 1. ശരിക്കും ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്ററിന്റെ ഒരു അഡ്വാൻസ് ചെയ്ത രൂപമാണ് ഇത് റെമിംഗ്ടൺ 1. ഇനി ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്റർ പറയുമ്പോൾ നമുക്ക് കുറച്ച് കാര്യം കൂടെ പറയാനുണ്ട്. ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്ററിൽ വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്താ വെച്ചാല് ക്വാർട്ടി കീബോർഡ്. അതായത് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന കീബോർഡ് സിസ്റ്റം ഇല്ലേ ടൈപ്പ്റൈറ്ററിലൊക്കെ ഉള്ള ആ ക്വാർട്ടി കീബോർഡ് ലേഔട്ട് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്ററിലാണ്. ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്ററിലാണ് ക്വാർട്ടി കീബോർഡ് ലേഔട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതേപോലെ തന്നെ ക്വാർട്ടി ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്ററിന്റെ മറ്റൊരു പേരായിട്ടും റെമിംഗ്ടൺ ഫസ്റ്റ് ടൈപ്പ്റൈറ്റർ എന്ന് പറയും. ക്വസ്റ്റ്യനിൽ ചിലപ്പോ ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്ററിന് പകരം റെമിംഗ്ടൺ 1 ടൈപ്പ്റൈറ്റർ തന്നാലും ആൻസർ എന്തായിരിക്കും? ശരിയായിരിക്കും. അതായത് ക്വാർട്ടി കീബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്റർ എന്നതിന് പകരം റെമിംഗ്ടൺ ഫസ്റ്റ് എന്ന് വന്നാലും ആൻസർ കൃത്യമായി കിട്ടും. ഇനി റെമിംഗ്ടൺ കമ്പനി ആദ്യമായിട്ട് 1873 എന്ത് കൊണ്ടുവന്നു? ഒരു ടൈപ്പ്റൈറ്റർ കൊണ്ടുവന്നു. അതിൽ ക്വാർട്ടി കീബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിട്ടുള്ള ടൈപ്പ്റൈറ്റർ ആയിരുന്നു. ലേറ്റർ പിന്നീട് അവര് 1878 റെമിംഗ്ടൺ 2 എന്ന് പറഞ്ഞിട്ടൊരു ടൈപ്പ്റൈറ്റർ കൊണ്ടുവന്നു. ആ റെമിംഗ്ടൺ 2 എന്നുള്ള പ്രത്യേകത എന്താ വെച്ചാൽ അതിൽ ഷിഫ്റ്റ് കീയും കൂടെ ഉണ്ടായിരുന്നു. ഈ ക്വാർട്ടി കീബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്ത റെമിംഗ്ടൺ ഫസ്റ്റ് ടൈപ്പ്റൈറ്ററിൽ അപ്പർ കേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ലോവർ കേസ് ഒന്നും നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ 1878 റെമിംഗ്ടൺ സെക്കൻഡ് എന്ന് പറയുന്ന ഒരു ടൈപ്പ്റൈറ്റർ ആര് ഇൻട്രൊഡ്യൂസ് ചെയ്തു? ഈ റെമിംഗ്ടൺ കമ്പനി തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അവരത് ഉണ്ടാക്കി. അതിന്റെ പ്രത്യേകത എന്താണ്? അതിൽ ആദ്യമായിട്ട് ഷിഫ്റ്റ് കീ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇതിന്റെ പ്രത്യേകത എന്താണ്? 1878 വന്ന റെമിംഗ്ടൺ 2 ടൈപ്പ്റൈറ്ററിന്റെ പ്രത്യേകത എന്താ? അതിലെന്തായിരുന്നു? ഷിഫ്റ്റ് കീ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പൊ ഒന്നും കൂടെ നമുക്ക് വർഷങ്ങൾ പറയാം. 1865 ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് എന്ന് പറയുന്ന ഒരു ടൈപ്പ്റൈറ്റിംഗ് മെഷീൻ ആര് കണ്ടെത്തി? റാസ്മസ് മാലിംഗ് ഹാൻസൺ. ഇത് ഇതുവരെ നമ്മൾ കണ്ട ഇതിന് മുന്നുണ്ടായിരുന്ന ടൈപ്പ്റൈറ്ററിനേക്കാളും കുറച്ചും കൂടെ അഡ്വാൻസ് ചെയ്ത ഒരു രൂപമായിരുന്നു ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡിന്റെ മെഷീൻ. അതുകൊണ്ടാണ് ഫസ്റ്റ് ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർഡ് കൊമേഴ്ഷ്യലി വരുമ്പോൾ ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് വരുന്നത്. ശരി, അതിന്റെ വർഷം 1865 ആണെങ്കിലും ഫസ്റ്റ് ടൈപ്പ്റൈറ്റിംഗ് മാനുഫാക്ചർഡ് കൊമേഴ്ഷ്യലി എന്നതിന്റെ ഇയർ ചോദിക്കുമ്പോൾ 1870 ആണ്. ഇൻ വിച്ച് ഇയർ ഫസ്റ്റ് ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർഡ് കൊമേഴ്ഷ്യലി എന്ന് ചോദിച്ചാൽ ആൻസർ വരെ 1870 ആണ്. കാരണം റാസ്മസ് മാലിംഗ് ഹാൻസന് ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് എന്ന് പറയുന്ന ടൈപ്പ്റൈറ്റിംഗ് മെഷീന്റെ പേറ്റന്റ് ലഭിച്ചത് എന്നാ 1870. ദെൻ 1868 എന്ത് വന്നു? ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്റർ വന്നു. ആ ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്ററിന്റെ പ്രത്യേകത എന്താ? ഇറ്റ് ഈസ് ദ ഫസ്റ്റ് കൊമേഴ്ഷ്യലി സക്സസ്ഫുൾ ടൈപ്പ്റൈറ്റർ ആണ്. ഇറ്റ് ഈസ് ദ ഫസ്റ്റ് കൊമേഴ്ഷ്യലി സക്സസ്ഫുൾ ടൈപ്പ്റൈറ്റർ ആണ്. ദെൻ 1873 റെമിംഗ്ടൺ കമ്പനി ഒരു കമ്പനി ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങി. അത് 1873 ഏതാണത്? റെമിംഗ്ടൺ 1. റെമിംഗ്ടൺ നമ്പർ 1 എന്ന് പറയുന്ന ടൈപ്പ്റൈറ്റർ ആണ് റെമിംഗ്ടൺ എന്ന് പറയുന്ന കമ്പനി മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങിയത്. ഇനി ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്ററിലെ പ്രത്യേകത എന്തായിരുന്നു? ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്ററിലായിരുന്നു ആദ്യമായിട്ട് ക്വാർട്ടി QWERTY ക്വാർട്ടി കീബോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ക്വാർട്ടി കീബോർഡ് ലേഔട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ചെയ്യുന്ന കമ്പ്യൂട്ടറിന്റെയും ടൈപ്പ്റൈറ്ററിന്റെയും ഒക്കെ ആ കീബോർഡ് ഇല്ലേ, അതിലുള്ള ആ കീസിന്റെ ലേഔട്ട് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഏതാ? ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്ററിലായിരുന്നു. ദെൻ ആരാണ് ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ്റൈറ്റർ ഇൻവെന്റ് ചെയ്തത്? ക്രിസ്റ്റഫർ ലാംഡം ഷോൾസും കാർലോസ് എസ് ഗ്ലിഡനും. ക്രിസ്റ്റഫർ ലാംഡം ഷോൾസും
കാർലോസ് എസ് ഗീഡനുമാണ് എന്ത് ഷോൾസ് ആൻഡ് ഗീഡൻ ടൈപ്പ്റൈറ്റർ കൊണ്ടുവന്നത്. ദെൻ 1878 വീണ്ടും റെമിംഗ്ടൺ കമ്പനി പുതിയൊരു ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർ ചെയ്തു. അതാണ് റെമിംഗ്ടൺ നമ്പർ 2. അതിന്റെ പ്രത്യേകത എന്താ? അതില് ഷിഫ്റ്റ് കീ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് റെമിംഗ്ടൺ നമ്പർ 2 ടൈപ്പ്റൈറ്ററിന്റെ പ്രത്യേകതയാണ് എന്ത്? ഷിഫ്റ്റ് കീ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഏത് വർഷം? 1878. 1865 പറഞ്ഞു, 1868 പറഞ്ഞു, 1873 പറഞ്ഞു, 1878 പറഞ്ഞു. അതേപോലെ നിങ്ങൾ ഇതില് ഈ ക്വാർട്ടി കീബോർഡ് ഓർത്ത് വെക്കണം നന്നായിട്ട്. അതേപോലെ തന്നെ എല്ലാം നല്ല ഇമ്പോർട്ടന്റ് ഉള്ളതാണ്. ഈ കൂടുതലായിട്ടും ക്വാർട്ടി കീബോർഡിന്റെ കാര്യം നിങ്ങൾ മറക്കരുത്, അത് കൂടുതലായിട്ട് നോക്കണം. അതേപോലെ 1873 എന്ന് പറയുന്ന വർഷം, അതെ 1868, 1865, 1870 ഉണ്ട്. ഇത് ഈ ശരിക്കും ഈ ഒരു ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ വന്നത് ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് എന്ന് പറയുന്ന ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ വന്നത് 1865 ബട്ട് അതിന് പേറ്റന്റ് ലഭിച്ചത് 1870. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. 1870 ഈ ഹാൻസൺസ് റൈറ്റിംഗ് ബോർഡ് എന്ന് പറയുന്ന മെഷീന് പേറ്റന്റ് ലഭിച്ചു. അതുകൊണ്ടാണ് ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർ കമേഴ്ഷ്യലി എന്ന ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് ഈ വർഷം വരുന്നത്, 1870 വരുന്നത്. ഇനി ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്ററിന്റെ കുറച്ച് ഭാഗം കൂടെ ഉണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. താങ്ക് യു.